മോനെ വേണ്ട സ്ട്രൈക്ക് അടിച്ചോ. നമസ്കാരം, അജയാണ്. ഫിഷ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒറ്റയ്ക്കാണ് വള്ളത്തിൽ കയറിയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ലൂറുണ്ട്, ലൂറ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് ആയിട്ട് മീൻപിടുത്തത്തിന് ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ ഈ ആറ്റിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേനെ കാണുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഈ കുപ്പിയും പ്ലാസ്റ്റിക്കൊക്കെ കണ്ടമാനം ഇങ്ങനെ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. ഞാനിപ്പോൾ ആലോചിക്കാറുണ്ട് ഇതെങ്ങനെ വരുന്നത്. എന്തായാലും ആറ്റിൽ മാത്രം എടുത്തെറിയുന്നതായിരിക്കത്തില്ല, ഉപയോഗശൂന്യമായിട്ട് ഏതെങ്കിലും സ്ഥലത്തേക്ക് ചുമ്മാ എടുത്തെറിയുന്നത്, അത് തോട് വഴിയൊക്കെ മഴ പെയ്യുമ്പോഴത്തേന് ആ വെള്ളത്തിൻ്റെ കൂടെ ഒക്കെ ഒഴുകി വന്ന് ആറ്റിലേക്ക് വരുന്നതൊക്കെ ആയിരിക്കാം. അതുപോലെ കണ്ടമാനം ഇത് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു വേസ്റ്റ് സാധനമായിട്ടാണ് നമ്മളിന്ന് ലൂറുണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം അങ്ങനെ ഒരു സാധനം ഒന്ന് തപ്പി കണ്ടുപിടിക്കണം. നമുക്കൊരു റബ്ബറിൻ്റെ ചെരുപ്പ് ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു. ഇത് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. വളരെ ചെരുപ്പ് ഇവിടെ ആ കിടക്കുന്ന ലൂറ് കണ്ടോ, അത് ഞാൻ റബ്ബർ ഇട്ടുണ്ടാക്കിയിരിക്കുന്ന ലൂറാണ്. ഇതിൽ കാണിക്കാം. അതായത് വീട്ടിൽ കിടന്നൊരു പന്ന റബ്ബർ ചെരുപ്പ് എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു ലൂറാണ്. കണ്ണ് ഞാൻ അഡീഷണൽ വേറെ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഇതിലാണ് മീൻ പിടിക്കാൻ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാൻ വേണ്ടി ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് കണ്ട് ഒരു പന്ന ചെരുപ്പ് എടുത്തു. പിന്നെ അതിട്ട് നമുക്കൊരു ലൂറുണ്ടാക്കാം. മോനെ മോനെ അങ്ങനെ നമ്മുടെ റബ്ബർ ലൂറയിൽ കയറിയിട്ടുണ്ട്. ചെരുപ്പാണ് സംഭവം. ഒരു ഹുക്ക് കയറിയിട്ടുള്ളൂ, പക്ഷെ നല്ലൊരു കയറ്റ. ഇത് സിമ്പിൾ പരിപാടിയാണ്. ഇതിട്ട് ലൂറുണ്ടാക്കുന്നത്. പശ തടി ഒട്ടിക്കുന്ന പശ ഇട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല ഫിക്സായിട്ടിരിക്കും. പിന്നെ ത്രൂ ഔട്ട് കമ്പി കൊടുക്കണമെന്നേ ഉള്ളൂ, കാരണം റബ്ബർ ആയതുകൊണ്ട് പറഞ്ഞു പോകല്ലോ. ഇതിന് മീൻ സ്ട്രൈക്ക് ചെയ്യുമ്പോഴത്തേനെ പല്ലതെ കയറുന്നതുകൊണ്ട് പെട്ടെന്ന് മീൻ വീണ്ടും വന്ന് സ്ട്രൈക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഹാർഡ് ലൂറിൽ ഒന്നോ രണ്ടോ കടി അടിച്ചിട്ട് മീനെ ഇട്ടിട്ട് പോകാറില്ല. ഇത് അതല്ലാത്തതുകൊണ്ട് പിന്നെയും വന്ന് കടിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ടിത് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ഇത് രണ്ട് സൈഡും നമ്മളങ്ങ് ഒട്ടിക്കും. അത് അകത്തതിൻ്റെ ഹുക്ക് വെക്കാനുള്ളൊരു സെറ്റപ്പ് ആക്കിയിട്ട് ഇത് ഒട്ടിച്ചങ്ങ് എടുക്കും. നമ്മളൊരു കമ്പി ഇതിൻ്റെ അളവിൽ വളച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ
ഒട്ടിക്കുകയാണ്. തടി ഒട്ടിക്കുന്ന പശയിട്ട് ഒട്ടിക്കുകയാണ്. റബ്ബർ ആയതുകൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് അങ്ങ് ഒട്ടും. ഒരു ഗ്യാപ്പും ഇടാതെ ഫുള്ള് കവർ ചെയ്ത് ഒട്ടിക്കുക. നല്ല പ്രസ് ചെയ്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല ഫിക്സായിട്ട് ഒട്ടിക്കിട്ടും. ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് ഒരു പെൻസിൽ കൊണ്ട് ഷേപ്പ് ആക്കണം. ഇപ്പോൾ ദേ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മളിത് നല്ല പേപ്പറിട്ട് നല്ല ഷേപ്പ് ചെയ്തെടുക്കണം. ശരിക്കും അരമണിക്കൂറത്തെ കാര്യമുള്ളൂ ഒരെണ്ണം ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ. ഇതിൽ കടി കൊണ്ട് കഴിഞ്ഞാൽ അമ്മങ്ങി പോവുകയും ചെയ്യും. അത്ര പെട്ടെന്നൊന്നും ഡാമേജ് ആകത്തുമില്ല. പഴയ ഷാഡിൻ്റെ കണ്ണ് നമ്മൾ കയറ്റി വെച്ചു. അങ്ങനെ വെച്ച് എടുത്തു കഴിയുമ്പോഴത്തേന് ഇതേ ബ്ലാക്കിലാണ് ആ കണ്ണ് ഒന്നുകൂടെ എഫക്റ്റീവായിട്ടിരിക്കുന്നത്. ഇത് റബ്ബർ ആയതുകൊണ്ട് ഓൾറെഡി ഇത് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് തന്നെ ആയിരിക്കും. അത്യാവശ്യം നല്ല ദൂരമൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ റബ്ബർ ലൂർ ഇട്ടിട്ട് കുറേ ആക്ഷൻസ് ഉണ്ട്, കുറേ സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും ചുമല ഇത് നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. മറ്റേതായിട്ട് നമ്മൾ നേരത്തെ പരീക്ഷണം നോക്കി മീൻ അടിക്കുമല്ലോ എന്നൊക്കെ ശരിക്ക് ചെയ്തതാണ്. അതിൽ ശരിക്കും സ്ട്രൈക്ക് കിട്ടുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോവുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ പരിഗണിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വേസ്റ്റൊക്കെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കുക. ഇതുപോലെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ഉപകാരങ്ങൾ നമുക്ക് കിട്ടും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് കൂടെ ചെയ്തിട്ട് പോവുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ. ഉണ്ട് പറയുന്നുണ്ട്. വെട്ര ഓ പോയി. ഉണ്ട് ഇങ്ങി വരാൻ വന്നു കണ്ടോ. ക്യാമറ ഉണ്ട്. പറയുന്നുണ്ട്. എറിഞ്ഞു ഷീറ്റ്. മീനുണ്ട്. മതി. വേണ്ട സ്ട്രൈക്ക്. അടിച്ചോ. യെസ്. ഇവിടെ കണ്ട് ഉടക്കി ഉണ്ട്. അല്ല ചെറുതാ മീൻ പോയെന്ന് തോന്നുന്നു. അടി പോയി ചപ്പ ഉടക്കിയതാ.